നൈമിത്ര ടേസ്റ്റ് വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. എളുപ്പത്തിൽ റേഷനരി വെച്ചിട്ട് ചെയ്യുന്നൊരു 4 മണി പലഹാരം. അപ്പോൾ എല്ലാവരും വയോ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു നാഴി അരി എടുത്ത് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയും പോലെ തന്നെ ഒരു ഭയങ്കര വീഡിയോയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഭയങ്കര എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പറ്റും. ഒരു സംഭവമൊന്നുമല്ല, ഒരു ചെറിയ വീഡിയോ, ചെറിയ കാര്യങ്ങൾ ഞാനിരുന്ന് പറയുന്ന ചെറിയ കാര്യങ്ങൾ, നമ്മൾ അടുക്കളയിൽ ചെയ്യുന്ന ചെറിയൊരു വിശേഷമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ അരി നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ 4 മണി പലഹാരങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെയൊക്കെ വീടുകളിൽ എന്തൊക്കെയാണ്? നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ 4 മണിക്കൊക്കെ എത്തുമെങ്കിൽ ജോലിക്ക് പോകുന്നവർ 4 മണിക്കൊന്നും എത്തൂല. അല്ലാതെയൊക്കെ നമ്മൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തൊക്കെയാണ് എന്നൊക്കെ കമൻ്റായിട്ടൊന്ന് പറയണം. അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ നമ്മുടെക്ക് ചായക്കടയായിരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും കടയിലുണ്ടായിരുന്ന, നമ്മുടെ കൊച്ചിലെ മുതൽ നമുക്ക് ഈ ഹോട്ടലും ചായക്കടയും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് ഈ ബോണ്ട, ഉള്ളിവട, മോദകം, ഇങ്ങനെ ഈ അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ചായയുടെ കൂടെ. കൊച്ചിലെ മുതൽ സ്ഥിരം കഴിക്കുമായിരുന്നു എല്ലാ ദിവസവും. പിന്നെ കുറേ സമയമായപ്പോഴത്തേക്കും അതൊക്കെ നിർത്തി ഒരു 2000 വർഷമൊക്കെ ആയപ്പോൾ അതൊന്നും ഇല്ല. പിന്നെ 2001, 2002 അങ്ങനെയൊക്കെ പോയി 4 മണി പലഹാരമൊന്നുമില്ല. നമ്മൾ അങ്ങനെയൊന്നും കഴിക്കൂല, ചായ മാത്രം കഴിക്കുള്ളായിരുന്നു. പിന്നെ ഇപ്പോൾ ആയപ്പോൾ കുറച്ചും കൂടെയൊക്കെ മാറ്റം ഉണ്ടായി. വല്ലപ്പോഴും കൂടിയൊക്കെ നമ്മൾ 4 മണി പലഹാരമൊക്കെ നമുക്ക് ഉണ്ടാക്കും. പക്ഷെ നമുക്ക് സമയം കാണത്തില്ല. ആ ഒരു സമയത്ത് നമ്മൾ നൈമിത്ര പണികളുമായിട്ട് ഇരിക്കും, എപ്പോഴും ജോലിയായിരിക്കും. അപ്പോൾ യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് 4 മണി പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ജോലിയിലായിരിക്കുന്ന ആൾക്കാർക്കൊന്നും ഈ ഈവനിങ് സ്നാക്സ് ഒന്നും ഉണ്ടാക്കി വയ്ക്കാൻ ചിലപ്പോൾ സമയം കാണത്തില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തൊക്കെയായിരിക്കും ഒന്ന് പറയണേ. അപ്പോൾ നമ്മൾ കഴുകി വെച്ച അരിനെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പടി നോക്കാമേ, വായോ. അപ്പോൾ നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കാം. അരി ഇട്ടിട്ടുണ്ട്, ഇതിനെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാമേ. ഒരു അരമുറി തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരി നന്നായിട്ടൊന്ന് വറുക്കുകയാണേ, നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകണം. നമ്മൾ അരി ഇങ്ങനെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ അരി വറുക്കുമ്പോൾ ഒരു മണം വരുമല്ലോ, ആ ഒരു ഘട്ടം എത്തുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കും. ഇതിൻ്റെ പച്ചപ്പ് നല്ലപോലെ വേണം. നമ്മൾ വെയിൽ കുറവായിരുന്നു, അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ അങ്ങോട്ട് കഴുകി അപ്പോഴങ്ങോട്ട് ഇട്ടു, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ വെയിൽ ഇത്തിരി കുറവായത് കൊണ്ട് തന്നെ നമ്മുടെ അരി കുറച്ചും കൂടി ചൂടായി വരണം. നമ്മളിതിലേക്ക് അരമുറി തേങ്ങ തിരികെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് വറുക്കണം. അരിയും തേങ്ങയും കൂടാണ് നമ്മൾ വറുക്കുന്നത്. ഇങ്ങനെ വറുത്ത് എടുക്കണം. തേങ്ങയുടെ പച്ചമണം നന്നായി പോകണം. അപ്പോൾ അരമുറി തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതിനെ വറുക്കണം. നന്നായി വറുക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ പച്ചമണം നന്നായിട്ട് പോയി തേങ്ങയ്ക്കൊരു നല്ല മണം വരും അരിക്കും. അപ്പോൾ ആ സമയം വരെ വറുക്കണം കേട്ടോ. സത്യത്തിൽ ഇതൊരു എളുപ്പ പണിയാണ്. എളുപ്പത്തിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അരി കഴുകി വറുത്തെടുക്കുന്ന പണിയേ ഉള്ളൂ. പിന്നെ നമുക്കറിയാമല്ലോ, നമുക്ക് സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, വെള്ള റേഷനരിയാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഏതരി വേണമെങ്കിലും എടുക്കാം. വെള്ള റേഷനരിയാണ് നമ്മൾ ഇതിലോട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കണം. നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകണം. നന്നായി ശരിയായി കഴിയുമ്പോൾ നമ്മളെടുത്ത് മാറ്റി വയ്ക്കണം തണുക്കാനായിട്ട്, എന്നിട്ട് പൊടിക്കാം. അപ്പോൾ നമ്മൾ അരിയും തേങ്ങയും കൂടെ നന്നായി വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോന്ന് ചേർക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിക്കൊള്ളണേ. നമ്മൾ ശർക്കര ചീകിയിടുകയാണ് ഇതിലോട്ട്. ഒരുണ്ട ശർക്കര ചീകിയിടുകയാണ്. ഒരുണ്ട എടുക്കണ്ട, നമ്മുടെ മധുരം അനുസരിച്ചിട്ട് മതിയാവും.
നമ്മൾ ശർക്കര ഇങ്ങനെ ചീകി, ആവശ്യത്തിനുള്ള ശർക്കര കേട്ടോ, മധുരം എത്രയാണോ വേണ്ടത് അത്ര മാത്രം. പിന്നെ കുറച്ച് ഏലക്ക കൂടെയാണ് ഇടുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന്. അത് കഴിഞ്ഞിട്ട് ചുക്കുപൊടി, നമ്മുടെ ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഉപ്പ് ശർക്കരയിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ജീരകപ്പൊടി കൂടി ചേർത്തു. എന്നിട്ട് കറുത്ത എള്ളും കൂടി ചേർത്തിട്ട് ഇനി നമ്മളിത് ചേർക്കുന്നത് നമ്മളുടെ ശുദ്ധമായ തേനാണ്. നെയ്യ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മൾ നെയ്യ് ചേർത്തിട്ടില്ല, തേനാണ് ചേർക്കുന്നത്. തേനും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായി കുഴയ്ക്കണം, നന്നായി കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ തേനില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം, നെയ്യില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പലഹാരം. അപ്പോൾ കുറച്ച് തേനും കൂടി വേണമായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മളിത് ഇങ്ങനെ ഇളക്കി ഇതിനെ നമ്മുടെ അരിയുണ്ട വലിപ്പത്തിൽ ഇങ്ങനെ ഉരുള പിടിക്കണം, അരിയുണ്ടയുടെ വലിപ്പത്തിൽ. നമുക്കിത് കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നമ്മളിതിനെ ഉണ്ട പിടിച്ചെടുത്തിട്ട് നല്ല സൂപ്പറാണ്. നിങ്ങളിത് ചെയ്തു നോക്കണം, ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഞങ്ങളുടെ കൂടെ നിൽക്കണം, നൈമിത്രയെ ചേർത്ത് പിടിക്കണം. അപ്പോൾ മാമി ഇങ്ങനെ വീട്ടിലിട്ട് വയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് കൂട്ടിയാണ് ചായ കുടിച്ചത്. ചായക്ക് 4 മണി പലഹാരത്തിന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻ്റായിട്ട് എഴുതണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഒത്തിരി സ്നേഹമുണ്ട് നിങ്ങളോടൊക്കെ, ഒരുപാട് നന്ദിയുമുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാരിൽ എത്തിക്കുകയും ചെയ്യുകയും ഈ വീഡിയോ ഫുള്ള് കാണുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേ പേരിലെത്തുമല്ലോ. അപ്പോൾ നിങ്ങൾ നൈമിത്രയെ എന്ന് ഓർക്കുന്നതിനും നൈമിത്രയെ ചേർത്ത് പിടിക്കുന്നതിനും ഒരുപാട് സ്നേഹം. ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഒരുപാട് മനുഷ്യന്മാരുടെ അടുക്കളയിൽ നൈമിത്ര എന്ന ഞങ്ങളുടെ പ്രോഡക്റ്റ് എത്തണമെന്നുള്ളത്. ചായയും നമ്മളുടെ 4 മണി പലഹാരവും റെഡി. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്തു നോക്കണേ. വെറും നമ്മുടെ റേഷൻ അരി മാത്രം വെച്ചിട്ടുള്ള, റേഷൻ്റെ അരി നമുക്ക് വീട്ടിലുണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ തേങ്ങയും ശർക്കരയുമാണ്. പിന്നെ ഏലക്ക, ചുക്കുപൊടി, തേൻ എന്നിവയൊക്കെ പിന്നെ നമ്മൾ നൈമിത്രയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക് വീട്ടിലുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ ഉള്ളത് എങ്ങനെയാണോ അങ്ങനെ ചെയ്താൽ മതി, അതല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് നന്ദിയോടെ ദിജ.